my style. Hey guys, ellavarkkum One Piece Bounty Rush ne mattoru video like swagatham. Guys, appo nammal kazhinja oru video il parnathu pole namakku aa oru zone feature scout vannittundu. അപ്പോൾ നിങ്ങൾക്ക് കറക്കാൻ ഡയമണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കറക്കാക്കിങ്ങൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ അടുത്തത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ കേരള സ്കോഡ്, നമ്മുടെ ക്ലാൻ, നമ്മുടെ ക്ലാനിൽ ഇപ്പോൾ ടോട്ടലി 20 പേരുണ്ട് ടോട്ടലി. അപ്പോൾ 20 പേര് ആദ്യം വന്നപ്പോൾ എല്ലാവരും എ ലീഗും ബി ലീഗൊക്കെ ആയിരുന്നു മിക്കതും. ഇപ്പോൾ കുറച്ച് പേരെങ്കിലും കൂടുതൽ എസ് ലീഗിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല കാര്യമാണ്. എല്ലാവരും നൈസായിട്ട് കളിക്കുന്നുണ്ട് നമ്മുടെ ക്ലാനിൽ. പിന്നെ അടുത്ത പറയാനുള്ള വെച്ചാൽ നമ്മുടെ ക്ലാനിൽ ബോണസ് എന്ന് പറഞ്ഞൊരു സംഭവം കണ്ട ഗൈസ്. ഈ ബോണസ് ഞാൻ ഈ ഞായറാഴ്ച ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ബോണസ് എഫക്റ്റ് ഉണ്ടാവും എന്തായാലും 20% നിങ്ങൾക്ക് കളിക്കും, നിങ്ങൾക്ക് എന്തായാലും ബോണസ് സ്കോർ എന്തായാലും കിട്ടും കൂടുതൽ. അപ്പോൾ അത് സംഭവം ഇതാണ്. ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മെമ്പേഴ്സിൻ്റെ എല്ലാം, ക്ലാൻ മെമ്പേഴ്സ് എല്ലാവർക്കും ചാലഞ്ച് ബാറ്റിൽ കളിക്കുമ്പോഴും പിന്നെ ലീഗ് ബാറ്റിൽ കളിക്കുമ്പോഴും നിങ്ങൾക്ക് സ്കോർ ബോണസ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഞായറാഴ്ച ഒരു 10:00 കഴിയുമ്പോൾ ഞാൻ എന്തായാലും ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ക്ലാനിൽ ഇതിൻ്റെ മെസ്സേജ് വരും, നമ്മുടെ ക്ലാനിൽ ഇങ്ങനെ ആക്ടിവേറ്റ് ആയിട്ടുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഞായറാഴ്ച ഒരു 10:00 കഴിയുമ്പോൾ ഞാനിത് ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും മാച്ച് കളിക്കുക, അപ്പോൾ ബോണസൊക്കെ കിട്ടും. അപ്പോൾ അത്ര ഉള്ള കഴിച്ചപ്പോൾ ആ ക്ലാനിനെ പറ്റി പറയാനുള്ളത്. പിന്നെ നമുക്കിന്ന് രണ്ട് ലീഗ് മാച്ച് കളിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡോഫ്ലമിംഗോനെയും EX ഒനീപീസ് സോറോനെയും കൊണ്ടുപോകാം. അപ്പോൾ ഞാനിപ്പോൾ ഡോഫ്ലമിംഗോനെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ ടീമിൽ അക്കായിനൊക്കെ ഉണ്ട്, അപ്പുറത്തെ ടീമിൽ ഗോൾഡ്, പിന്നെ ഗോൾഡ് ഫിലിമിലെ ക്യാരക്ടർ, പിന്നെ അക്കായിനും ഉണ്ട് അപ്പുറത്ത്, പിന്നെ EX സോറോ, പിന്നെ കൈഡും ഉണ്ട് അപ്പുറത്ത്. നമുക്ക് കിങ് ഉണ്ട്, കിങ്, പിന്നെ നമുക്ക് അക്കായിനും ഉണ്ട്, പിന്നെ യാമറ്റോ ഉണ്ട്, യാമറ്റോ. ഓക്കെ, നമുക്ക് കിങ് സെൻട്രലിലെ ട്രെഷർ ക്യാപ്റ്ററിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഷീൽഡ് ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഹോൾഡ് ചെയ്യാം. കുറച്ച് നേരം നിന്നിട്ട് ഇവിടെ നിന്ന് റീഫില്ല് ചെയ്യണം. നമുക്ക് ഈ ട്രെഷർ റീഫില്ല് ചെയ്യാം ഗൈസ്. ഓക്കെ, ഇച്ചിരി റീഫില്ലായിട്ട് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പോവാം. ഓക്കെ, പയ്യെ കയറുന്നുണ്ട്. ഓക്കെ, നമുക്ക് പയ്യത് റീഫില്ലായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി പയ്യെ അറ്റാക്ക് ചെയ്യാൻ പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഓക്കെ അത് എഫക്റ്റ് ആയിട്ടുണ്ട് സോറോന്. ഓക്കെ, സോറോ നമ്മൾ അറ്റാക്ക് ചെയ്യണുണ്ട്. ഓക്കെ, നമുക്ക് ഇനി പയ്യെ ഓക്കെ ഇവിടെ അറ്റാക്ക് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോറോയും നമ്മുടെ ഓക്കെ കൈഡോ അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് ഷീൽഡ് ഇടാൻ പറ്റി. അപ്പോൾ അതേക്കുമ്പ് അറ്റാക്ക് ചെയ്തു. ഓക്കെ, എൻ്റെ ഷീൽഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് സോറോടെ റീസോർട്ട് സ്റ്റൈലിൽ. ഓക്കെ, നമുക്ക് അങ്ങനെ നമ്മൾ 4-1 വന്നിട്ടുണ്ട് സ്കോറ്. ഇപ്പോഴും 4-1 ലീഡിലാണ്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ കളി കാണാൻ പറ്റും. ഇതിൽ കിങ് സൂപ്പറായിട്ടാണ് കളിക്കണതുകൊണ്ട് കിങ് നല്ലൊരു അടിപ്പം യൂണിറ്റാണ്. കിങ്ങിനെ കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഓക്കെ, ജസ്റ്റ് മിസ്, നമ്മൾ ക്യാൻഡിയിൽ പെട്ടില്ല. ഓക്കെ, അത് കൊണ്ടിട്ടുണ്ട് എന്തായാലും പെരസ്പെറോളിന്. ഓക്കെ, പെരസ്പെറോളിനെ കിങ്ങിന് നോക്കൗട്ട് ചെയ്തു ഗൈസ്. ഓക്കെ, ഞാൻ ലിറ്റാക്കി വെച്ചേക്കണായിരുന്നത് കിങ് നോക്കൗട്ട് ചെയ്തു നൈസ്. ഓക്കെ, നമുക്ക് സെൻറ്റർ തന്നെ നിൽക്കാം. സെൻട്രൽ ട്രഷറ് ക്യാപ്ചർ ചെയ്യാൻ പരമാവധി ശ്രമിക്കാനുണ്ട് അവർ. ഓക്കെ, കൈഡോ വന്നിട്ടുണ്ട്. കൈഡോനെ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ നോക്കാം മാക്സിമം. ഓക്കെ ഓക്കെ, ബോയാഹാൻഗോക്ക് വന്നിട്ടുണ്ട് അവരുടെ ടീമിൽ നിന്ന്. ഓക്കെ, ബോയാഹാൻഗോക്ക് ഞാൻ നോക്കൗട്ട് ചെയ്ത് ഗൈസ്. ലൈഫ് കുറവായിരുന്നു, 81 ലെവലുള്ള ബോയാഹാൻഗോക്ക്. യൂഫി മെഡലും സോറോ മെഡലാണ് കൊടുത്തേക്കുന്നത് ബോയാഹാൻഗോക്കിന്. ഓക്കെ ഗൈസ്, ആ രണ്ട് മെഡലും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടും ഷോപ്പിൽ. അപ്പോൾ അതൊക്കെ നല്ല മെഡലാണ്, അത് ഹെൽത്തും അറ്റാക്കിങ്ങിൻ്റെയും രണ്ട് മെഡലാണത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ 2:03:40 കൂടി കളി ചെയ്യാനായിട്ട്. ഓക്കെ, റിസോർട്ട് സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഈ അക്കായിനും. ഓ ഗൈസ്, നമ്മളങ്ങനെ ബോയഹാൻ ഗോക്കിൻ്റെ ഇതിൽ പെട്ട്. ഓക്കെ, ഞാൻ റിസോർട്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട് പിന്നെ. ഓക്കെ, കമ്മോൺ ഗൈസ്, അവരിപ്പോൾ ലീഡിലാണ്, നമുക്കിപ്പോൾ 2 അവർക്ക് 3. ഓക്കെ, നമ്മൾ പിന്നെ ലീഡിലേക്ക് വന്നിട്ടുണ്ട് 3-2. ഓക്കെ, ഈയൊരു പരസ്പരമുള്ള എനിക്ക് നോക്കൗട്ട് ചെയ്യണമല്ല. ഓക്കെ നൈസ്. ഓക്കെ, ത്രീ ഷോട്ട്സ് അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇവിടെ ഒരു പരസ്പരമുണ്ട്, ഈ പരസ്പരമുള്ള നോക്കൗട്ട് ചെയ്യാൻ നോക്കാം. യെസ് ഗൈസ്, നമ്മൾ പെരസ്പെറോളിനെ നോക്കൗട്ട് ചെയ്ത്. അങ്ങനെ സോറോനെ വെച്ച് നമ്മൾ ഈ കളി ജയിച്ച്.
3-2 ഒരു ടഫ് മാച്ച് ആയിരുന്നു ഗൈസ്. ഓക്കെ എം വി പി. ഓക്കെ ഓക്കെ നെക്സ്റ്റ് മാച്ചിലേക്ക് പോവാം. നെക്സ്റ്റ് മാച്ച് റണ്ണേഴ്സിനായിട്ട് ഉള്ള സ്റ്റേജാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഒരു ഗെയിമിൽ നമ്മുടെ ഗോഡ് യൂസാപ്പിനെയാണ് കൊണ്ടുപോയേക്കണം. അപ്പുറത്ത് ഇ എക്സ് ലൂഫിയൊക്കെ ഉണ്ട്. ഓക്കെ നമ്മുടെ ടീമിൽ കിങ് ഉണ്ട്, ബ്ലാക്ക് ബിയർഡ് ഉണ്ട്, പിന്നെ സ്നേക്ക് മാൻ. ഓക്കെ ബ്ലാക്ക് ബിയർഡ് ഫസ്റ്റ് റഷർ ക്യാപ്ചർ ചെയ്ത്. അപ്പുറത്തെ ടീമിൽ ഇ എക്സ് ലൂഫി, പിന്നെ ഊത്ത, പിന്നെ വിസ്റ്റ ഉണ്ട്, പിന്നെ നമ്മുടെ കിങ്. ഓക്കെ ഓക്കെ നമ്മളങ്ങനെ താഴത്തേക്ക് പോയിട്ട് അവരുടെ ഫസ്റ്റ് റഷർ അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാം ഗൈസ്. ഫസ്റ്റ് റഷർ. ഓക്കെ ഫസ്റ്റ് റഷർ. ഓക്കെ നമ്മുടെ സ്നേക്ക് മാൻ വന്ന് ക്യാപ്ചർ ചെയ്ത്. ഓക്കെ കിങ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ല കിങ് താഴത്തേക്ക് പോയതാണ്. ഓക്കെ ഓക്കെ ഓഹ് പി എക്സ് ലൂഫി ഒന്ന് തലയുടെ മുകളിൽ വീണേക്കണ് കണ്ടെങ്കിപ്പോൾ പണി കിട്ടിയാണ്. ഓക്കെ 4-1 ഗൈസ്, 4-1 പോയിട്ട് നമ്മൾ ലീഡിലേക്ക് വന്നിട്ടുണ്ട്. വൺ ലീഡാണ്. ഓക്കെ 3-2 അവരെ ഒരു ട്രഷർ തിരിച്ച് ക്യാപ്ചർ ചെയ്ത്. ഓക്കെ നമുക്ക് സെൻട്രലിലെ ട്രഷർ ക്യാപ്ചർ ചെയ്യാം. ഓക്കെ ഊത്ത വന്നുണ്ട്. ഓക്കെ ഓക്കെ ഓ ഗൈസ് ഊത്ത അറ്റാക്ക് ചെയ്ത് തന്നെ. ഓക്കെ നമുക്ക് താഴത്തേക്ക് പോകാം. താഴത്ത് പോയിട്ട് നമുക്ക് ഈ ഒരു ട്രഷർ ക്യാപ്ചർ ചെയ്യാം. നമുക്ക് മാക്സിമം ഈ ഗെയിമിൽ ട്രഷർ ക്യാപ്ചർ ചെയ്യാൻ നോക്കാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോഡ് സാപ്പിനെ കൊണ്ട് ഈ ഒരു സ്റ്റേജ് മിക്ക ടീംസും ട്രഷർ ക്യാപ്ചർ ചെയ്യാനാണ് നോക്കേണ്ടത്. അറ്റാക്ക് ചെയ്യാൻ എല്ലാവരും പോയി കഴിഞ്ഞാൽ ട്രഷർ ക്യാപ്ചർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ട്രഷർ ക്യാപ്ചർ ചെയ്യേണ്ട ടൈമിൽ നിങ്ങൾ ട്രഷർ തന്നെ ക്യാപ്ചർ ചെയ്യണം. നിങ്ങളെ യൂണിറ്റ് ഏതാണോ ആ ഒരു ഇത് നിങ്ങൾ ചെയ്യണം. ഓക്കെ അപ്പോൾ നമ്മുടെ ടീമിൽ രണ്ട് ട്രഷർ ക്യാപ്ചർ ചെയ്യാനായിട്ട് രണ്ട് റണ്ണേഴ്സും ഒരു ഡിഫൻഡറും ഒരു അറ്റാക്കറും ഉണ്ട് ഇപ്പോൾ നിൽക്കണത്. ഓക്കെ അവർക്ക് ടീം ബൂസ്റ്റ് കിട്ടി ഇരിക്കണേണ്. നമ്മൾ സൂക്ഷിച്ച് നമ്മൾ നോക്കൗട്ട് ആവും. ഓക്കെ യെസ് കമോൺ യെസ് ഗായ്സ്, നമ്മൾ 4-1 ലീഡിൽ വന്നിട്ടുണ്ട്. ഓക്കെ നമ്മുടെ ടീമിൽ രണ്ടുപേരും നോക്കൗട്ടായി. ഓക്കെ പിന്നെയും രണ്ടുപേര് നോക്കൗട്ടിൽ തന്നെയാണ്. ഓക്കെ ഓക്കെ ഗായ്സ് ഞാനങ്ങനെ ഈ ട്രഷർ നമ്മുടെ തിരിച്ച് ക്യാപ്ചർ ചെയ്ത്. 2-3 ഇപ്പോഴും അവർ തന്നെ ലീഡ് ഗായ്സ് നമുക്ക്. ഓ അവർ 4-1, നമ്മൾ അവർ വൺ ലീഡിലാണ്. പിന്നെ ഏറ്റവും വലിയ ഗോഡ് ഹുസാപ്പിൻ്റെ ഗുണം വെച്ചാൽ ഗോഡ് ഹുസാപ്പിൻ്റെ ഹെൽത്ത് സീനാണ്. പെട്ടെന്നൊന്നും നോക്കൗട്ട് ചെയ്യാൻ പറ്റില്ല ഗോഡ് ഹുസാപ്പിനെ. ഓക്കെ 2-3 നമ്മൾ പിന്നെയും ഗെയിമിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. 40 സെക്കൻഡും കൂടി ഉള്ളു കളി തീരാൻ. നമ്മളങ്ങനെ 2-3 നിൽക്കുന്നുണ്ട് ഗൈസ്. ഈ സെൻട്രലിലെ ട്രഷർ അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാം. സെൻട്രൽ ട്രഷർ ഇപ്പോൾ തന്നെ അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാം. ഓക്കെ 2-3 പിന്നെയും ഒരു ട്രഷർ കൂടി ക്യാപ്ചർ ചെയ്ത് നമുക്ക് ലീഡ് എങ്ങനെയും പിടിക്കണം. ഓക്കെ ഇവിടെ ഒരു അറ്റാക്ക് ചെയ്തിട്ട് നമുക്കപ്പോൾ ട്രഷർ ക്യാപ്ചർ. ഓഹ് ഗൈസ് നമ്മളെ ലൂഫി നോക്കൗട്ട് ചെയ്ത് അവസാന ടൈമിൽ. പക്ഷേ നമ്മളിപ്പോൾ ലീഡിലാണ് പോയത്. ഓക്കെ ഓക്കെ നമുക്ക് ഈ എക്സ് ഓറോൺ എടുക്കാം. ഒനീകശിമ. ഓക്കെ ഓക്കെ ആ ഒരു വൈറ്റ് ബിയർഡ് എന്നെ നോക്കിയിരിക്കുകയാണ് ഗൈസ്. എനിക്ക് മനസ്സിലായി ഗൈസ്. ഓഹ് ഗൈസ് നമ്മൾ ഓക്കെ ഗൈസ് നമ്മളങ്ങനെ ഈ കളി ജയിച്ച്. നൈസ് മാച്ചായിരുന്നു. ഓഹ് അങ്ങനെ ജസ്റ്റ് നല്ല ടഫ് മാച്ചായിരുന്നു രണ്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ക്ലാനിൻ്റെ കാര്യം മറക്കരുത്. എല്ലാവരും ക്ലാനിൽ ചിയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താ മെയിൻ പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ഒരു 10:30 കഴിയുമ്പോൾ ഞാൻ സ്കോർ ബോണസ് ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചാലഞ്ച് വരെ ലീവ് വരെ കളിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ് മറ്റൊരു വീഡിയോ കാണാം.